വന്നിട്ടുള്ളത് ഒരു ഓംലെറ്റ് കാണിക്കാനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ പിന്നെ ഒരു നാടൻ കോഴിമുട്ട, ചെറിയ ജീരകം 1 ടീസ്പൂണ്, ആടലോടകം ഒരു 5 ഇല. ഇത് ഉപയോഗിക്കുന്നത് സാധാരണ ഓംലെറ്റ് അല്ല കേട്ടോ, നമുക്ക് ചുമ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓംലെറ്റാണ്. പിന്നെ ഒരു കോഴിമുട്ട ആദ്യം ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കുക. ഒരാഴ്ച ഉപയോഗിച്ചാൽ നല്ല ചുമക്കല്ല കുറവുണ്ടാവും. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജീരകം ആടലോടകം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു നുള്ള് ഉപ്പും ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. ഇത് കഴിച്ചാൽ വരക്ക് നല്ല കമ്മിയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഹെൽത്തിയാണ് വരക്ക്. പാനിൽ എണ്ണ ഒഴിച്ചിട്ട് സാധാരണ ഓംലെറ്റ് പൊരിച്ചെടുക്കണ പോലെ നമുക്കത് പൊരിച്ചെടുക്കാം. ആടലോടകം ജീരകമൊക്കെ ചേരുന്നതുകൊണ്ട് ചുമക്കും കഫക്കെട്ടിനൊക്കെ ബെസ്റ്റാണത്.